ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചെടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ? ഇത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു ചെടിയാണ്. ഇതിന് കോളാമി, വലിയ കോളാമി എന്നായിട്ട് അന്ന് പേര് പറയാറ്. ഇതിൻ്റെ കറക്റ്റായ പേര് അറിയാമെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഒരുപാട് കാലം കഴിയുമ്പോഴാണ് ഇതൊരു പൂ ഉണ്ടാവുക. വെച്ചാൽ ഒരേ സമയത്ത് ഇങ്ങനെ പൂ ഉണ്ടാവാറില്ല. ചില സമയങ്ങളിലാണ്, ഈ ഒരു മഴക്കാലത്താണ് അധികം ഈ പൂവ് കാണാറ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു നല്ല ലുക്കിൽ പൂവാണ് കേട്ടോ, വലിയ പൂവാണിത്. അപ്പോൾ ഈ പൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ചെന്തെങ്ങിൻ ചാരത്ത് തെങ്ങോലത്തുമ്പത്ത് ചങ്ങാത്തം കൂടാനായി വന്ന പൂമ്പ